ഹായ്, ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ബട്ടർ ചിക്കനാണ്. ഇത് ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് അതൊന്ന് ഒരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കുക. നമ്മൾ 1/2 കിലോ ചിക്കൻ വെച്ചിട്ടാണ് ഈ ബട്ടർ ചിക്കൻ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ മസാല റെഡിയാക്കിയതിന് ശേഷം നമ്മൾ ചിക്കൻ ഇതിൽ മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. ഒരു 10 മിനിറ്റ് നമ്മൾ അങ്ങനെ ചിക്കൻ വെക്കണം. 10 മിനിറ്റിൽ കൂടുതൽ വെക്കാൻ പറ്റുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് തന്നെ ചിക്കനിൽ എല്ലായിടത്തും പിടിക്കുന്ന തരത്തിൽ ഇത് തേച്ച് പിടിപ്പിച്ച് നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ അത് റെഡിയാവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ 2 തക്കാളിയും 1 വലിയ ഉള്ളിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഒരുപാട് ചെറിയ സ്ലൈസൊന്നും ആക്കണ്ട. ഇത് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ പീസായാലും കുഴപ്പമൊന്നുമില്ല. ഉള്ളിയും തക്കാളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് എടുത്ത് വെക്കുക. നമ്മൾ പാൻ ചൂടാക്കി മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. അപ്പോൾ ഈ ചിക്കൻ സാധാരണ ബട്ടർ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ വെച്ചിട്ടാണ് ഉണ്ടാക്കാറ്. അപ്പോൾ അതൊന്നും കുറച്ച് ഈസി ആവാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ബോണോട് കൂടിയിട്ടുള്ള ചിക്കൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയെടുക്കുകയാണ്. അതിനുശേഷം ഈ എണ്ണയിലേക്ക് തന്നെ നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. വലിയ ഉള്ളി ഈ എണ്ണയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് വഴന്നു പോകുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. ആ സമയത്ത് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഒരു 10-15 കാഷ്യൂ നട്ട് ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ തക്കാളി നല്ലോണം വെന്ത് വരണം. അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുകയാണ്. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഇത് മൂടി വെച്ചിട്ട് വേണം വേവിക്കാൻ. അപ്പോൾ നല്ലോണം വെന്ത് തക്കാളിയൊക്കെ വെന്ത് നല്ല പേസ്റ്റ് പോലെ ആയി കിട്ടും. തക്കാളിയൊക്കെ നല്ല വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുകയാണ് വേണ്ടത്.
നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് വേറൊരു പാത്രത്തിലേക്ക് പെട്ടെന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത് ഒരുവിധം ചൂടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് മിക്സിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചിട്ട് വരാം. അതിനുശേഷം നമ്മളിത് അരിച്ച് എടുക്കണം. അപ്പോൾ ആ സമയത്ത് നമ്മൾ വീണ്ടും പാന് ചൂടാവാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ അരിച്ചെടുക്കുന്ന സമയത്ത് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ലൂസാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പാൻ ഇവിടെ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു പീസ് കൂടി ബട്ടർ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ അരിച്ചു വെച്ചിട്ടുള്ള തക്കാളി പേസ്റ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ആ പാത്രത്തിലുള്ള ഇതും കൂടി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മളൊന്ന് ചുഴറ്റി എടുക്കുകയാണ്. അപ്പോൾ ആ വെള്ളം കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി തിളക്കണം. അപ്പോൾ തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കനും ഈ ഗ്രേവിയും കൂടി നന്നായി തിളച്ച് വരുമ്പോഴാണ് ആ കറി നല്ല ടേസ്റ്റായി വരുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇതുവരെ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഉപ്പും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ആ കാഷ്യൂ നട്ടൊക്കെ ഒന്ന് കുറുകി ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വരും. കറി നല്ലോണം തിളച്ച് ചിക്കനും ഗ്രേവിയൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫൈനൽ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഫ്രഷ് ക്രീമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതുപോലെ കസൂരി മേത്തി അത് ഒഴിവാക്കാൻ പറ്റില്ല, എന്തായാലും ചേർത്ത് കൊടുക്കണം. എന്നാലാണ് ആ ഒരു കറിയുടെ ബട്ടർ ചിക്കൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സെർവ് ചെയ്യാം. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.